കോളേജൊക്കെ കഴിഞ്ഞ് ഡിഗ്രി കഴിയുന്ന സമയത്താണ് ഞാൻ ഒരു സിനിമയ്ക്ക് കഥ എഴുതി. അത് ഉണരിമരെ എന്ന് പറഞ്ഞ പക്ഷേ മഞ്ജുവിനെ വെച്ചിട്ട് മഞ്ജു വന്ന സമയം, അത് വർക്കൗട്ടായില്ല. പിന്നീട് പഞ്ചപാണ്ഡവർ എന്ന് പറയുന്ന സിനിമ എൻ്റെ കഥ വച്ചിട്ട് വന്നു. അത് വലിയ സാമ്പത്തിക വിജയമൊന്നും ആയിരുന്നില്ല. പിന്നീട് ഞാൻ പ്രാക്ടീസ് ചെയ്യാൻ വന്ന് ഹൈക്കോടതിയിൽ വരുമ്പോഴാണ് ഞാൻ സച്ചിയെ പരിചയപ്പെടുന്നത്. ഞങ്ങൾ അടുത്തടുത്ത് മുറികളിൽ ഓഫീസ് ഷെയർ ചെയ്തിരുന്ന, എനിക്കുണ്ടായിരുന്നൊരു സ്പേസ് പകുതി വാടകയ്ക്ക് കൊടുത്തപ്പോൾ അവിടെ വാടകയ്ക്ക് വന്ന ആളാ സച്ചി. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും സിനിമ തന്നെയായിരുന്നു കമ്പം, അല്ലെങ്കിൽ ഞങ്ങളുടെ സംസാരങ്ങളിലെല്ലാം സിനിമയാണ് പലപ്പോഴായിട്ട് വന്നിരുന്നത്. അപ്പം അങ്ങനെ രണ്ടുപേർക്കും ഒരുമിച്ച് ശ്രമിച്ചാൽ ഇതിനകത്ത് എത്താൻ പറ്റും, അല്ലെങ്കിൽ ഒരു കഥയിൽ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്കത് അടുത്ത് വരുന്നതായിട്ട് തോന്നി. സിനിമ എന്ന് പറയുന്ന മോഹം നമുക്ക് കയ്യെത്തിപ്പിടിക്കാവുന്ന ഒരു ദൂരത്താണെന്ന് തോന്നി ഒരുമിച്ചായിട്ട്. ഈ കോടതി കഴിഞ്ഞുള്ള സമയങ്ങളിലാണ് ഞങ്ങൾ അതിനു വേണ്ടി ഇത് ചെയ്തത്, ഫസ്റ്റ് സമയം കണ്ടെത്തിയത്. റോബിൻഹുഡാണ് ഞങ്ങൾ ആദ്യമായിട്ട് എഴുതി തീർത്തൊരു സ്ക്രിപ്റ്റ് ഒരുമിച്ച്, ജോഷി സാറിൻ്റെ പടം. ജോഷി സാറിൻ്റെ പടത്തിന് മുമ്പ് ഞങ്ങൾ സംവിധാനം ചെയ്യാനാണ് തീരുമാനിച്ചത്. അപ്പോൾ അത് ഒരുപക്ഷെ സിനിമ എന്ന് പറയുന്ന സാധനത്തിന് അത്രയും അറിവില്ലായ്മ കൊണ്ടായിരിക്കാം ഞങ്ങൾക്ക് അങ്ങനെ തോന്നിയത്. എന്താണെങ്കിലും ഞങ്ങൾ സംവിധാനം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള ബെന്നി എന്നൊക്കെ പറയുന്ന രണ്ടുപേര് നിർമ്മാണ ചുമതല ഏറ്റെടുത്തു. അതുൽ കുൽക്കർണി വെച്ചിട്ട് ഇൻവെസ്റ്റിഗേറ്റർ അതുൽ കുൽക്കർണി, അന്ന് ഫോർ ദ പീപ്പിൾ എന്ന് പറഞ്ഞ സിനിമ റിലീസായിരുന്ന സമയമാണ്, അരുൺ ആ കള്ളൻ്റെ വേഷവും, അങ്ങനെ ഒരു ഈ രാം ഗോപാൽ വർമ്മയൊക്കെ തലയ്ക്ക് കയറിയിരിക്കുന്ന ഒരു സമയമാണ്. ഒരു മൂന്നോ നാലോ ക്യാരക്ടേഴ്സിനെ വെച്ചിട്ട് ഈ സിനിമ സംവിധാനം ചെയ്യാൻ വേണ്ടി ടാജിൽ വെച്ച് എൻ്റെ പൂജ വരെ നടന്നു. ഒരു പ്രസ് മീറ്റുമൊക്കെ വിളിച്ചിട്ട് ഞങ്ങൾ എന്തൊക്കെയോ പറഞ്ഞു. സംഭവം ഭാഗ്യവശാൽ ആ സിനിമ നടന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം അതിനുശേഷമാണ് ഞങ്ങൾ ഷാഫിയുടെ അടുത്ത് ചോക്ലേറ്റ് എന്ന് പറയുന്ന എൻ്റെ കഥ പറയുകയും ആ സിനിമ സംഭവിക്കുകയും ചെയ്യുന്നത്. പിന്നീട് ഈ റോബിൻഹുഡ് രണ്ടാമത്തെ സിനിമയായിട്ട് ജോഷി സാറ് ഡയറക്റ്റ് ചെയ്തു.